ഇത് നമ്മുടെ ABC സ്റ്റോറിൽ നിന്ന് ഒരു കസ്റ്റമർ APയുടെ റോയൽ ഓക്ക് ഡബിൾ ബാലൻസ് വീൽ ഓപ്പൺ വർക്ക് മോഡലിന്റെ ഫസ്റ്റ് ക്വാളിറ്റി കോപ്പി ഓർഡർ ചെയ്തതിന്റെ പാർസൽ അൺബോക്സിംഗ് വീഡിയോ ആണ്. മൂപ്പർക്ക് ഒറിജിനൽ കിറ്റ് ഒന്നും വേണ്ട, പകരം ബ്രാൻഡ് നെയിം ബോക്സിൽ പ്രൊട്ടക്റ്റഡ് ആയിട്ട് അയച്ചാൽ മതി എന്നായിരുന്നു റിക്വയർമെന്റ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഷിപ്പ് ചെയ്തിട്ടുള്ളതും. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒറിജിനൽ ബോക്സ് വേണ്ട ആളുകൾക്ക് അത് എക്സ്ട്രാ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഡബിൾ ബാലൻസ് വീൽ ഓപ്പൺ വർക്ക് വാച്ച്. ഇതിന്റെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സഫയർ ക്രിസ്റ്റൽ ഗ്ലാസും PVD കളർ കോട്ടിങ്ങും 904L സ്റ്റെയിൻലെസ് സ്റ്റീൽ കേസും ബ്രേസ്ലെറ്റും സെമി ഈറ്റ ക്വാളിറ്റിയിൽ വരുന്ന ഓട്ടോമാറ്റിക് മെഷീനാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല കിടിലൻ ലുക്കുള്ള ബ്ലാക്കിന്റെയും സിൽവറിന്റെയും മിക്സിൽ വരുന്ന സ്കെലറ്റൻ ഡയലാണ് ഇതിന്റേത്. അതുപോലെ തന്നെ കിഡുവാണ് ബ്രഷ്ഡ് ബ്ലാക്ക് സ്റ്റീലിൽ പണിതീർത്ത എച്ച് ഷേപ്പ് സ്ക്രൂ ഡിസൈനിൽ വരുന്ന ബെസലും ബാക്ക് ഓപ്പൺ ടൈപ്പിൽ ഡിസൈൻ ചെയ്ത് വരുന്ന കേസും ഇതിലേക്കെല്ലാം കൂട്ടിച്ചേർത്തിരിക്കുന്ന ബ്രാൻഡഡ് ക്ലാസ് ലോക്ക് കൊടുത്ത് വരുന്ന ബ്ലാക്ക് ബ്രേസ്ലെറ്റും അടിപൊളിയാണ് കേട്ടോ. ഈ വാച്ച് പല കളർ കോമ്പിനേഷനിലും പല ഗ്രേഡ് ക്വാളിറ്റിയിലും വരുന്നുണ്ട്. അപ്പൊ ഇതുപോലുള്ള വാച്ചസ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ കമന്റിലുള്ള നമ്പറിലോ ബയോയിലുള്ള ലിങ്കിലോ വഴി കോൺടാക്ട് ചെയ്യാം.